Hi guys, it's me Ari and welcome to my channel Ras Balls. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് റുബിക്സ് ക്യൂബ് ചെയ്യാൻ ഒരു ഫൺ ആൻഡ് ഈസി മെത്തേഡാണ്. ഞാൻ ആദ്യമേ പറയാം, റുബിക്സ് ക്യൂബ് തീരെ ചെയ്യാൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ മെത്തേഡ്. Those who know how to do the Rubik's cube, please excuse. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് റുബിക്സ് ക്യൂബ് ചെയ്യുമ്പോൾ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ചെയ്യാൻ അറിഞ്ഞൂടാ, പിന്നെ റുബിക്സ് ക്യൂബ് വാങ്ങിക്കണം, പക്ഷെ അതൊന്നും ചെയ്യാൻ അറിഞ്ഞൂടാ എന്നെങ്കിൽ ദിസ് മെത്തേഡ് വിൽ ഹെൽപ്പ് യു എ ലോട്ട്. ഞാൻ പറയുന്നില്ല ഈ മെത്തേഡ് പ്രോപ്പറാണ്, പക്ഷെ ദിസ് ഇസ് എ ഫൺ ഓറിയൻറ്റഡ് മെത്തേഡ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. നമ്മൾ ഈ മെത്തേഡിൽ യൂസ് ചെയ്യുന്നത് 2 ലെയേഴ്സ് മാത്രമാണ്. അപ്പർ ലെയർ, റൈറ്റ് ലെയർ, അപ്പർ റൈറ്റ്, അപ്പർ റൈറ്റ്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പർ ആൻഡ് റൈറ്റ് വൺ മൂവ് ആയി എടുക്കുന്നെങ്കിൽ ടോട്ടൽ 63 മൂവ് ആകുമ്പോൾ നമ്മുടെ റുബിക്സ് ക്യൂബിന്റെ പഴയ പോലെ സിംഗിൾ കളറായി മാറും. Got it? Simple logic. If we walk one circle around the world and keep walking straight, we will end up in the same place എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമുക്ക് നോക്കാം. U R U R U R U R U R U R. നെക്സ്റ്റ് നിങ്ങൾ റുബിക്സ് ക്യൂബ് വാങ്ങിച്ചിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയാൽ റുബിക്സ് ക്യൂബ് ആക്കാൻ. അപ്പോൾ മിക്സ് ആയി പോയതാ ഇതുപോലെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ക്യൂബ് എക്സ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ഗോ ടു പ്ലേ സ്റ്റോർ, ടൈപ്പ് ക്യൂബ് എക്സ്, ഇൻസ്റ്റാൾ. അപ്പോൾ നമ്മുടെ ക്യൂബെക്സ് എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ ഫുള്ളായിരിക്കുന്നു. നൗ ഓപ്പൺ. ഇനി നിങ്ങൾ സെറ്റിങ്സിൽ കയറണം. എന്നിട്ട് കാലിബ്രേറ്റഡ് കളർ പാലറ്റ്സ് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് പ്ലസ് സൈൻ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അലോ ചെയ്യണം. എന്നിട്ട് സ്റ്റാർട്ട് കാലിബ്രേഷൻ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഒരു ഗ്രീൻ കളറിൽ ഫോക്കസ് ചെയ്യണം നമ്മുടെ ക്യൂബിൻ്റെ. ഫിക്സ് ഗ്രീൻ. ഇനി ഓറഞ്ച്. ഫിക്സ് ഓറഞ്ച്. ഇനി ഫിക്സ് ബ്ലൂ. ഇനി റെഡ് ആൻഡ് യെല്ലോ, വൈറ്റ്. ഇത് നിങ്ങളുടെ കയ്യിലെ റുബിക്സ് ക്യൂബിന്റെ കളർ സെയിം ആയി മാച്ചപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സോൾവ് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ക്യാമറ ഇൻപുട്ട്. ഇനി നമ്മൾ നോക്കേണ്ട നടുക്ക് വരുന്ന കളേഴ്സാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഗ്രീൻ ആണ് നടുക്ക്. അപ്പോൾ അത് ഇവിടെ വരുന്ന ഗ്രീൻ നടുക്ക് വരുന്നു. നിങ്ങൾ സൈഡിലുള്ള കളേഴ്സ് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ജസ്റ്റ് നടുക്ക് വരുന്ന കളർ മാത്രം നിങ്ങൾ പോയിന്റ് ചെയ്യണം. ഇനി ഓറഞ്ച്, സ്കാൻ, ബ്ലൂ, സ്കാൻ, റെഡ്, സ്കാൻ, യെല്ലോ, scan and white. Scan. ഇനി നിങ്ങൾക്ക് കുറേ സൊല്യൂഷൻസ് വരും. ഇപ്പം നിങ്ങൾക്ക് 21 മൂവ്സിൽ റുബിക്സ് ക്യൂബ് കംപ്ലീറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ 20 മൂവ്സിന് റുബിക്സ് ക്യൂബ് കംപ്ലീറ്റ് ചെയ്യണോ. അപ്പോൾ ഞാൻ സൊല്യൂഷൻ 20 മൂവ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിനി റെഡി ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇനി നാവിഗേഷൻ ബട്ടൺസ് ഒക്കെ ഉണ്ടാവും. നമുക്കിപ്പോൾ തിരിച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യണം.
പിന്നെ ഡി എന്ന് പറയുമ്പോൾ നല്ല ലോങ് പ്രസ് ചെയ്താൽ ഒന്നെങ്കിൽ അത് പ്ലേ ചെയ്യും, പോസ് ചെയ്യും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് സ്വൈപ്പ് ചെയ്യാനോ റൊട്ടേറ്റ് ചെയ്യാനോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യാം. ഇനി സ്റ്റാർട്ട് ചെയ്യാം. First U F2 U prime B2 R2 F prime R U R U2 F2 U prime B prime R B2 F prime R2 U2. അപ്പോൾ നമ്മളിപ്പോൾ 20 മൂവ്സിന് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. See how easy it is. നമ്മുടെ Rubik's Cube solve ആയി. ഇതുപോലെ just follow the instructions on this tutorial. Okay? അതുപോലെ റുബിക്സ് ക്യൂബിൻ്റെ നൊട്ടേഷൻ നോക്കി മനസ്സിലാക്കുന്നത് നല്ലതാണ്. യു എന്നാൽ അപ്പർ ലെയർ, ആർ എന്നാൽ റൈറ്റ് ലെയർ, ഡി എന്നാൽ ഡൗൺ എന്നൊക്കെയുള്ളത്. സോ ദാറ്റ് യു വിൽ ബി ഏബിൾ ടു പെർഫോം ഓൾ ദ അൽഗോറിതംസ് യു സീ ഇൻ ദ സൊല്യൂഷൻ ട്യൂട്ടോറിയൽസ്. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി ഞാൻ വിശ്വസിക്കുന്നു. ഈ നിങ്ങളുടെ റിവ്യൂ കമൻറ്റ് ബോക്സിലിടുക. ആൻഡ് ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.